ഹായ് ഫ്രണ്ട്സ്, ടെക് പിടികളുടെ പുതിയ ലേഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ടൈപ്പ് സി USB കേബിളിനെ പറ്റിയാണ്. അതായത് നമ്മളുടെ മീ ബ്രൈഡഡ് USB ടൈപ്പ് സി കേബിൾ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റിവ്യൂ, അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ താല്പര്യമുള്ളവർ, മേടിക്കാൻ താല്പര്യപ്പെടുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേബിൾ എന്ന് പറയുന്നത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു 3 ആംപിയർ കേബിളാണ്. പഴയ മീയുടെ കേബിൾ എന്നൊക്കെ പറയുന്നത് 2 ആംപിയറിന്റെ ആയിരുന്നു. അതിനകത്ത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ കവറിലേക്ക് നോക്കാം. കവറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീ ബ്രൈഡഡ് USB ടൈപ്പ് സി കേബിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിനകത്തിൽ പ്രൈസ് 399 രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ 399 രൂപയല്ല ഇതിന്റെ പ്രൈസ് 299 രൂപയുള്ളൂ. നിങ്ങൾക്ക് മീയുടെ ഒറിജിനൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 299 രൂപയ്ക്ക് കിട്ടും. പക്ഷേ അവിടെ നിങ്ങൾ ആ ഒരു 500 രൂപയിൽ താഴെയാണ് നിങ്ങളുടെ കാർട്ട് വാല്യൂ എങ്കിൽ 50 രൂപ ഒരു ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ ഒരു 349 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് ആമസോണിനകത്തിലും ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് 2 കളറിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളത്. ഒന്ന് ബ്ലാക്ക് കളറിലും ഒന്ന് റെഡ് കളറിലുമാണ്. ഇപ്പോൾ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിലുള്ളതാണ്. 1 മീറ്ററാണ് ഈ ഒരു ഡേറ്റ കേബിളിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. ബ്രൈഡഡ് കേബിളാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റ കേബിളിന്റെ 2 ടിപ്പും നല്ല ഹാർഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും നമ്മൾ വളയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വളയില്ല, പൊട്ടുകയില്ല, അതുള്ള രീതിയിൽ ഒരു ഹാർഡ് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പലപ്പോഴും എല്ലാവർക്കും ഉപയോഗിക്കുന്നവർക്ക് അറിയാം, നമ്മുടെ സാധാരണ ഡേറ്റ കേബിളുകൾ കേടാകാൻ സാധ്യതയുള്ള 2 സ്ഥലങ്ങളാണ്. ഇവിടുന്നാണ് ഡേറ്റ കേബിളുകൾ വിട്ടുപോകാറുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു കേബിളിന് നല്ല ഹാർഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ ഒരു 2 ടിപ്പും ഈ ഒരു ഡേറ്റ കേബിളിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ഡേറ്റ കേബിൾ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഡ്യൂപോൺ കെവ്ലാർ ഫൈബർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. എനിക്ക് പറയത്തില്ല എന്ത് മെറ്റീരിയലാണ്, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ 50 kg വരെ ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കേബിൾ താങ്ങും എന്നാണ് ഈ ഒരു കമ്പനി പറയുന്നത്. എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ 50 kg ഉള്ള വെയിറ്റ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യരുത്. ഇൻ കേസ് എന്തെങ്കിലും ഒരു അബദ്ധവശാൽ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അത്രയും നേരം വരെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു കേബിളിന് പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. 6 ലെയർ പ്രൊട്ടക്ഷൻ ആണ് ഈ കേബിളിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു പിക്ചറിലൂടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, എന്നാലും വെറുതെ അറിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്തിൽ ഈ ഒരു കേബിൾ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുമോ ഇല്ലെന്ന് നമ്മൾ ഫോണിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് നിങ്ങളുടെ ഫോണിൽ ഫാസ്റ്റ് ചാർജിങ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫോണിന് അതിനർത്ഥം ഈ ഒരു നിങ്ങളുടെ ഫോൺ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത് ആയിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചാർജറും ഫാസ്റ്റ് ചാർജിങ് ചാർജർ ആയിരിക്കണം. എന്നുണ്ടെങ്കിൽ ഈ കേബിൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ചാർജിങ് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് മാത്രമല്ല, ഫാസ്റ്റ് ആയിട്ട് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടും ഈ ഒരു കേബിൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ വെർഡിക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ലൊരു USB ടൈപ്പ് സി ഡേറ്റ കേബിൾ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഈ ഒരു റേഞ്ചിൽ ഈ ഒരു റേഞ്ചിന് താഴെ നോർമൽ കേബിളുകളൊക്കെ കിട്ടും. പക്ഷേ ഇത്ര പ്രൊട്ടക്ഷനോടുകൂടി ബ്രൈഡഡ് ഒരു ഡേറ്റ കേബിൾ മാർക്കറ്റിൽ ലഭ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് തന്നെ ഈ ഒരു പ്രോഡക്റ്റിന് കൊടുക്കാവുന്നത്. അത്ര ക്വാളിറ്റി ഉണ്ട് ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ, അതായത് ഞാൻ വാങ്ങിയ ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും ഈ ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ചെയ്തത്. ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രോഡക്റ്റ് വാങ്ങാൻ നോക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡൗട്ടും നോക്കേണ്ട കാര്യമില്ല. നല്ല പ്രോഡക്റ്റാണ്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ അറിയിക്കുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ടും സാധിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.